ദിനത്തിൽ മാർഗ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സർവകലാശാലയുടെ വില പൂർണ്ണമായും അതിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ശ്രീ കെ ടി ജലീലിന്റെ പങ്ക് സംശയാതീതമായി തെളിഞ്ഞ സാഹചര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മൗനം കൂടുതൽ ദുരൂഹമായി മാറുകയാണ്. സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും സ്റ്റാറ്റ്യൂട്ടുകളും എല്ലാം കാറ്റിൽ കുറത്തിക്കൊണ്ട് എം ജി യൂണിവേഴ്സിറ്റിയിൽ മാർഗദാനം നടത്തുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകൾ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കേരള നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമങ്ങളുടെയും അതേ തുടർന്നുണ്ടായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടുകളുടെയും അടിസ്ഥാനത്തിലാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. സർവകലാശാലയുടെ ചാൻസലർ ഗവർണറാണ്, പ്രോ ചാൻസലർ മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. പ്രോ ചാൻസലറുടെ പ്രവർത്തനങ്ങൾ വളരെ വളരെ പരിമിതമായ ഒന്നാണ്. സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളിൽ ദൈനംദിന ഇടപെടുവാനോ തീരുമാനമെടുക്കാനോ ഉള്ള അധികാരം പ്രോ ചാൻസലറായ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കെ ടി ജലീലിനില്ല. എന്നാൽ ഇക്കാലം അത്രയും ഒരു വിദ്യാഭ്യാസ മന്ത്രിമാരും ചെയ്യാത്ത തരത്തിൽ നിരന്തരമായി സർവകലാശാലയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ഉത്തരവുകൾ നൽകുകയും അതുവഴി സർവകലാശാലകളെ മന്ത്രിയുടെ ഓഫീസിന്റെ ഒരു എക്സ്റ്റൻഷനാക്കി മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. ഇതിനോ ഈ ഇടപെടലുകൾക്ക് ഒരു ഉദാഹരണമായി പുതിയ ഒരു വസ്തുത ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുക. കേരള സാങ്കേതിക സർവകലാശാലയുടെ ചോദ്യ പേപ്പർ തയ്യാറാക്കി പരീക്ഷാ നടത്തിപ്പും പരിഷ്കരിച്ചുകൊണ്ട് മന്ത്രി നേരിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സർവകലാശാല സിൻഡിക്കേറ്റ് അറിഞ്ഞില്ല, സെനറ്റ് അറിഞ്ഞിട്ടില്ല, അക്കാദമിക് സമിതികളൊന്നും അറിഞ്ഞിട്ടില്ല. അവരുടെ സ്വയംഭരണ അവകാശത്തെ മുഴുവൻ ഹനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി നേരിട്ട് ഉത്തരവ് നൽകിയിരിക്കുകയാണ്. ആ ഉത്തരവിന്റെ കോപ്പിയാണ് ഇപ്പോൾ എന്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് അത് നൽകാം, നിങ്ങൾക്ക് ഞാൻ നൽകുന്നതാണ്. 18/11/2019 18-ലാണ് അദ്ദേഹം ഈ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. പ്രപ്പോസൽ ഫോർ എക്സാമിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റി ഇൻ കെ ടി യു എന്നുള്ളതാണ് ഈ പ്രപ്പോസൽ. എക്സാമിനേഷൻ എങ്ങനെ നടത്തണമെന്ന് മന്ത്രിയുടെ ഓഫീസർ നിഷ്കർഷിച്ചുകൊണ്ടുള്ള ഒരു പ്രപ്പോസൽ 18/11/2018 വി സി കെ ടി യു മന്ത്രി എത്തി ഫോർ ഇംപ്ലിമെന്റേഷൻ നടപ്പാക്കാൻ അദ്ദേഹം കൊടുക്കുക. പിറ്റേ ദിവസം രാവിലെ തന്നെ അതേ ഉത്തരവ് എ പി ജെ അബ്ദുൾ കലാം ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഒരു വരി പോലും മാറ്റാതെ അതേപടി ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. 18/11/2018 ഇത് സംബന്ധിച്ച് ഉത്തരവിൽ മന്ത്രി ഒപ്പിടുന്നത്. പിറ്റേ ദിവസം തന്നെ വി സി ഉത്തരവ് ഇറക്കുകയും ചെയ്തു. ഈ സർവകലാശാലയുടെ ഈ പ്രപ്പോസൽ എവിടെ നിന്ന് വന്നു എന്നതിനെ കുറിച്ചുള്ള സൂചനകളോ റെഫറൻസോ ഇല്ല. ഉത്തരവിൽ റീഡ് നിനക്ക് തരാൻ തരാം. ഉത്തരവിൽ റീഡ് എന്നൊരു ഭാഗം എന്നതിനെ കുറിച്ചുള്ള റീഡ് എന്ന് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ആ ഭാഗം ഒഴിച്ചിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ റീഡ് എഴുതിയിട്ട് അതിന് എവിടെ നിന്ന് വന്നു എന്താണെന്ന് എഴുതേണ്ടതാണ്, എഴുതിയിട്ടില്ല. അതും വളരെ ദുരൂഹമായ ഒരു നടപടിയാണ്. സർവകലാശാലയുടെ പരീക്ഷകളെ സംബന്ധിച്ച് നടത്തിപ്പിനായി എ പി ജെ അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റിയിൽ ഒരു എക്സാമിനേഷൻ മാനേജിംഗ് കമ്മിറ്റി ഇ എം സി രൂപീകരിച്ചുകൊണ്ടുള്ളതാണ് ഈ ഉത്തരവ്.
നേരത്തെ അവിടെ ഉണ്ടായിരുന്ന എക്സാമിനേഷൻ മാനേജ്മെന്റ് സിസ്റ്റം EMS എന്ന സംവിധാനമാണ് സാങ്കേതിക സർവകലാശാലയുടെ പരീക്ഷാ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത്. അത് പൂർണ്ണമായും പരീക്ഷാ കൺട്രോളറുടെ നിയന്ത്രണത്തിൽ മാത്രമായിരുന്നു. സാധാരണഗതിയിൽ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം പരീക്ഷാ നടത്തിപ്പിന്റെ പൂർണ്ണ ചുമതല പരീക്ഷാ കൺട്രോളർക്കുള്ളതാണ്. അതെല്ലാം യൂണിവേഴ്സിറ്റിയിൽ അങ്ങനെയാണ്. അത് മാറ്റിയാണ് 6 പേരടങ്ങുന്ന ഒരു പരീക്ഷാ കമ്മിറ്റിക്ക് ചുമതല നൽകി. അതിന്റെ കോപ്പി എന്റെ എക്സാം മാനുവൽ, അതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. 6 പേര് മന്ത്രി എഴുതി കൊടുത്ത പോലെ 6 പേരടങ്ങുന്ന ഒരു കമ്മിറ്റി വെച്ചിരിക്കുക. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിനുള്ള ചുമതലയും ഈ കമ്മിറ്റിക്ക് നൽകിയിരിക്കുക എന്നതാണ് ഈ വസ്തു ഈ ഉത്തരവിലെ സംശയാസ്പദമായ ഒരു കാര്യം. സർവകലാശാലകളിൽ ചോദ്യപേപ്പർ തയ്യാറാക്കുകയും എക്സാമിനേഷൻ നടത്തുന്നതും അതീവ രഹസ്യ സ്വഭാവത്തോടെയാണ്. പ്രത്യേകിച്ച് ചോദ്യപേപ്പർ തയ്യാറാക്കേണ്ടത് അതീവ രഹസ്യമായ രീതിയിൽ തന്നെ ആയിരിക്കണം. നേരത്തെ അത് പരീക്ഷാ കൺട്രോളറുടെ മാത്രം ചുമതലയായിരുന്നു. സാധാരണ 5 സെറ്റ് ചോദ്യപേപ്പറുകൾ തയ്യാറാക്കുകയും ഒരു വിദഗ്ധ സമിതി അവ പരിശോധിച്ച് കവറുകളിലാക്കുകയും ചെയ്യും. ആ കവറുകൾ പൊട്ടിച്ചു നോക്കാതെ അതിനൊന്ന് പരീക്ഷാ കൺട്രോളർ എടുത്ത് അച്ചടിക്കും. ഇതാണ് എല്ലാ സർവകലാശാലകളിലും ഉള്ള നടപടിക്രമം. അപ്പൊ അത്രയും രഹസ്യ സ്വഭാവത്തോടുകൂടി നടപ്പാക്കുന്ന പരീക്ഷാ പേപ്പർ തയ്യാറാക്കലിൽ വെള്ളം ചേർക്കുകയാണ് മന്ത്രി ഇവിടെ ചെയ്തിട്ടുള്ളത്. പരീക്ഷാ കൺട്രോളർക്ക് പകരം 6 പേരുള്ള വിപുലമായ എക്സാമിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് ഈ ചുമതല നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതുവഴി എന്തുണ്ടാകുന്നു? ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിന്റെ കോൺഫിഡൻഷ്യാലിറ്റി രഹസ്യ സ്വഭാവം പൂർണ്ണമായി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചോദ്യം ചോർത്താനുമുള്ള സാധ്യത വളരെ വലുതാണ്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിന് ഡീനിനും ചുമതല നൽകിയിരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അതാണ്. സാധാരണ കൺട്രോളർ ഓഫ് എക്സാമിനേഷനിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള ഒരു അധികാരം യൂണിവേഴ്സിറ്റിയിലെ ഡീനിനും കൂടി നൽകിയിരിക്കുന്നത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. സർവകലാശാല ആക്ടിൽ ഡീനിന് അതിന് അധികാരമില്ല. ആക്ടിന്റെ കോപ്പി എന്നെടുക്കലുണ്ട്. അത് ഇവിടെ ലംഘിച്ചിരിക്കുകയാണ്. ഞാനത് വായിക്കാം. പരീക്ഷാ കൺട്രോളറുടെയും അധികാരം. പരീക്ഷാ കൺട്രോളർ സർവകലാശാലയുടെ പരീക്ഷകളുടെയും ടെസ്റ്റുകളുടെയും നടത്തിപ്പിന്റെയും അവയുടെ ഫലപ്രഖ്യാപനത്തിന്റെയും ചുമതലയുള്ള പ്രധാന ഉദ്യോഗസ്ഥനായിരിക്കുന്നതും വൈദ്യശാസ്ത്രത്തിലെ നേതൃത്വത്തിലും നിർദ്ദേശത്തിലും നേതൃത്വത്തിലും ചുമതലകൾ നിർവഹിക്കുന്നതാണ്. അവിടെ ഡീനിന്റെ കാര്യമേ പറയാം. ഡീൻ എന്താണ് ഉത്തരവാദിത്വം? ഡീന്റെ ഉത്തരവാദിത്വം കേവലം അക്കാഡമിക് കാര്യങ്ങൾ വിശ്രമം വായിക്കുന്നില്ല. അക്കാഡമിക് കാര്യങ്ങളെ മാത്രം നോക്കി നടത്താനുള്ള അധികാരമാണ്. അവരുടെ വായിച്ചേക്കാം. 3, വൈസ് ചാൻസലറുടെ മേൽനോട്ടത്തിലും നിർദ്ദേശത്തിലും നിയന്ത്രണത്തിലും വിധേയമായി ആവശ്യമെന്ന് ഡീൻ കരുതുന്ന അങ്ങനെയുള്ള ഉപദേശം സ്വീകരിച്ചതിന് ശേഷം എൻറോൾമെന്റ്, അർഹത, മൈഗ്രേഷൻ, സ്കോളർഷിപ്പുകൾ, റിസർച്ചർഷിപ്പുകൾ, സ്റ്റുഡൻഷിപ്പുകൾ അല്ലെങ്കിൽ ഫ്രീഷിപ്പുകൾ, സർവകലാശാല പരീക്ഷകൾക്കുള്ള പ്രവേശനത്തിനുള്ള നിബന്ധനകൾ എന്നിവ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ പരാതിക്കും വേണ്ടി തീരുമാനമെടുക്കേണ്ടതാണ്. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ചുമതലയും APJ അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റിയുടെ നിയമത്തിൽ ഡീനില്ല. അപ്പോൾ പൂർണ്ണമായ അധികാരം പരീക്ഷാ കൺട്രോളർക്കാണ്. പരീക്ഷാ കൺട്രോളർക്ക് പൂർണ്ണമായ അധികാരമുള്ള സാഹചര്യത്തിൽ അനാവശ്യമായി ഡീനെ കൂടി ഉൾപ്പെടുത്തുക വഴി എന്ന് സർവകലാശാലയുടെ ആക്ട് ലംഘിച്ചിരിക്കുന്നു. മാത്രമല്ല, ഘടനാപരമായ ഇത്രയും വലിയ മാറ്റം വരുത്തുമ്പോൾ APJ അബ്ദുൽ കലാം സിൻഡിക്കേറ്റ് ചർച്ച ചെയ്തിട്ടില്ല, ആരോടും ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയോ അവധാനതയോടുള്ള പരിശോധനയോ നടന്നതായി ഈ ഉത്തരവിലോ അതോടൊപ്പം തന്നെ മന്ത്രിയുടെ നോട്ടിലോ കാണുന്നില്ല. മന്ത്രിയുടെ ഓഫീസിൽ ഒരു പ്രപ്പോസൽ തയ്യാറാക്കുന്നു. അത് മന്ത്രി അംഗീകരിച്ച ശേഷം നടപ്പാക്കാൻ VC യോട് ആജ്ഞാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ VC ക്ക് ഉത്തരവ് നൽകാനുള്ള അധികാരമില്ല. ഇത് സർവകലാശാലയുടെ സ്വതന്ത്ര അവകാശത്തിന്
മേലുള്ള പ്രോ ചാൻസലറുടെ അനാവശ്യമായ കൈക്കുറപ്പിലാണ്. മാത്രമല്ല മന്ത്രി ഇതുപോലെ യൂണിവേഴ്സിറ്റി കാര്യങ്ങളിൽ അക്കാദമിക് കാര്യങ്ങളിൽ നിരന്തരമായ അനധികൃതമായ ഇടപെടുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ ചട്ടങ്ങളും നിയമങ്ങളും ഇനിയും ലംഘിക്കും, ഇനി ഞാൻ തെറ്റാവർത്തിക്കും. ഇത് ഒരു സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിൽ വന്ന ഒരു മന്ത്രിക്ക് ചേർന്ന നടപടിയാണോ? അത് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരള സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ കൂടിയായ ശ്രീ രാജൻ ഗുരുക്കൾ, മുൻ എം ജി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന നാൻസി ജെയിംസ്, അതോടൊപ്പം തന്നെ നിരവധിയായ വൈസ് ചാൻസലർമാർ ഈ നടപടികൾ തെറ്റാണ് എന്ന് മാധ്യമങ്ങളിലൂടെ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി ഗവർണറുടെ ഇടപെടലാണ് ഈ കാര്യത്തിൽ വേണ്ടത്. രാജൻ ഗുരുക്കാരെ പോലെയുള്ള ഉന്നതരായ വിദ്യാഭ്യാസ വിദഗ്ധരെ അഭിപ്രായങ്ങൾ പോലും മുഖവേലക്കെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. നിയമങ്ങളും ചട്ടങ്ങളും താൻ ഇനിയും ലംഘിക്കും, അർഹതപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഞാൻ അത് ചെയ്യും എന്ന് പറയുന്നത് തീർച്ചയായും അത് സത്യപ്രതിജ്ഞ ലംഘനമാണ്, നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. അപ്പൊ ഇതുവരെ താൻ നടത്തിയ എല്ലാ നിയമലംഘനങ്ങളും കേമത്തരമാണ് എന്ന് അവർ പറയുകയും അത് ആവർത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത് ഗുരുതരമായ ഭരണഘടനാ ലംഘനമായി തന്നെ നമ്മൾ കണക്കിലെടുക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും മുഖ്യമന്ത്രി ഈ കാര്യങ്ങളിൽ കാണിക്കുന്ന മൗനം വളരെ ദുരൂഹമാണ്. സംസ്ഥാനത്തെ നിയമത്തിനും ചട്ടങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടുകളും അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥമായ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ വളയമില്ലാതെ ചാടുന്നത് കണ്ട് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ശരിയല്ല. അടിയന്തരമായ ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകണം. ഞാൻ ഗവർണർക്ക് ഇന്ന് വീണ്ടും ഒരു കത്ത് കൂടി ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മൂന്നാമത്തെ ഒരു കത്ത് കൂടി ഇന്ന് നൽകുന്നുണ്ട് എന്നും കൂടി ഞാൻ അറിയിക്കട്ടെ. ഗവർണർ നടപടി എടുത്താൽ മാത്രമേ കോടതിയിലേക്ക് സമീപിക്കാൻ പറ്റൂ, അങ്ങനെ ഒരു തടസ്സമുണ്ടോ കോടതിയിലേക്ക് പോകാൻ? അല്ലാതെ ഈ ഒരു പ്രോസസ് ഞാൻ തുടങ്ങിയ സാഹചര്യത്തിൽ ഇതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ട് മാറ്റില്ല. ഇതിനകത്ത് കേരള സർവകലാശാല ഇങ്ങനെ ഈ പരീക്ഷാ കലണ്ടറിൽ ഇടപെട്ടല്ലോ എന്ന് മന്ത്രിയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് പരീക്ഷാ കലണ്ടർ ഉള്ള കാരണം ഒരു സ്ലോ ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിലൊരു നിലപാട് സർവകലാശാല എടുത്തുകൊണ്ടാണ് ഇടപെട്ടത്. അതുപോലെ ആയിരിക്കും ഈ കെ ടി യു ഇടപെടുന്നത്. അല്ല, വിദ്യാർത്ഥികൾക്ക് അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ചൂണ്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന വിദ്യാർത്ഥികളുടെ പരാതികൾ ഒഴിവാക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന് അധികാരമില്ലത്, അധികാരമില്ലാത്ത കാര്യമല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന് അധികാരമാക്ക, അത് ചെയ്യേണ്ടത് ആരാണ്? അത് വി സി ആണ്, അല്ലെങ്കിൽ സർവകലാശാലയാണ്, കൺട്രോൾ ഓഫ് എക്സാമിനേഷൻ ആണ്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കട്ടെ. വി സി ആ പരാതി എഴുതുമ്പോൾ, റീഡ് എഴുതുമ്പോൾ വിദ്യാർത്ഥികളുടെ പരാതി പരിഗണിച്ചാണ് തിരഞ്ഞെടുത്തത്. മന്ത്രിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട് വിദ്യാർത്ഥികളുടെ എവിടെയാണ് പരാതി, ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്, അതൊന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല. മാത്രമല്ല സർവകലാശാല പരീക്ഷകളുടെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുകയാണ് കൂടി. ആറ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് ഈ ചോദ്യ പേപ്പർ തയ്യാറാക്കുകയും ആ തുടങ്ങിയ നടപടികൾ പോയാൽ ഇതെല്ലാം രഹസ്യ സ്വഭാവം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിയമം അനുസരിച്ച് കൺട്രോൾ ഓഫ് എക്സാമിനേഷൻ മാത്രമാണ് പരീക്ഷാ നടത്തിപ്പിലുള്ള ചോദ്യ പേപ്പർ തയ്യാറാക്കൽ ഉൾപ്പെടെയുള്ളവരെല്ലാം അന്തിമമായ അധികാരമുള്ളത്. അവിടെ ഡീൻ അങ്ങനെ അധികാരമില്ല, ഞാൻ വായിച്ചു കഴിപ്പിക്കുന്നു സ്റ്റാറ്റ്യൂട്ടിൽ, നിയമത്തിൽ അങ്ങനെ അധികാരമില്ല. അദ്ദേഹത്തെ കൂടി വെക്കുന്നത് വഴി വളരെ ദുരൂഹമായ തരത്തിലേക്ക് നമ്മുടെ പരീക്ഷാ സംവിധാനം എത്തും എന്നുള്ള ആശങ്ക വളരെ വലുതാണ്. അപ്പൊ ഇത് ഒരിക്കൽ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മന്ത്രി അല്ലെങ്കിൽ പ്രോ ചാൻസലർക്ക് ഇതിന് അധികാരമില്ല. പ്രോ ചാൻസലറുടെ അധികാരം വ്യക്തമായി സ്റ്റാറ്റ്യൂട്ടിൽ, നിയമത്തിൽ പറയുന്നുണ്ട്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത് മേ ബി ടു അപ്പോൾ ഈ ഉത്തരവ് നടപ്പാക്കാൻ കഴിവെടുക്കുക. ഇത് കേട്ട് പാവം വി സി എത്തിയത് വിദ്യാഭ്യാസ രാവിലെ ഉത്തരവ് അർജന്റീനിയ. എങ്ങനെയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ സ്വയംഭരണാവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റം ഉണ്ടാകുന്നു? ഇഷ്ടം പോലെ മന്ത്രിക്ക് ഇഷ്ടമുള്ളവർക്ക് മാർഗം കൂട്ടിക്കൊടുക്കുന്നു, മന്ത്രിക്ക് ഇഷ്ടമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നു.
ഇതൊന്നും നിയമപരമായി നിലനിൽക്കുന്ന കാര്യങ്ങളല്ല, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്റെ അധികാര പരിധിക്കുള്ള അപ്പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടുകൾക്കും വിരുദ്ധമായി ചെയ്യുന്ന നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് ഏത് മന്ത്രിയായിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടാൻ പാടില്ലാത്തതാണ്. അതെ അതെ, ഇരിക്കാൻ പറയുമ്പോ കിടക്കുന്ന പൈസ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ കാണാൻ ഇ എം ശങ്കറിന്റെ മുന്നിരിപ്പാണ് മുഖ്യമന്ത്രി ആയിരുന്നു ഡി സിയുടെ ഓഫീസിൽ ചെന്ന കാര്യം. അന്നത്തെ വൈസ് ചാൻസലർമാർക്കുള്ള ആ അംഗസ്വം ഗൗരവമായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡി സിയെ കാണാൻ അങ്ങോട്ട് ചെല്ലുന്നത്, അപ്പൊ ഇവർ ചോദിച്ചപ്പോഴും അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അതാണ് ഡി സിയുടെ സ്ഥാനം. ആ സ്ഥാനം മാറ്റിയിട്ട് മുട്ടിലഴയുന്ന ഡി സിമാരെ ഇഷ്ടാനുസരണം നിയോഗിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളാണിതല്ല. മന്ത്രി ഇതുവരെ ഞാൻ ഉന്നയിച്ച വസ്തുതാപരമായി ഉന്നയിച്ച ഒരു കാര്യത്തിലും വ്യക്തമായ മറുപടി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് എന്നുള്ളത് അദ്ദേഹം അംഗീകരിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാം. ആ കാര്യം ഞാൻ വസ്തുതയുടെ അതോ രേഖകളുടെയും വെളിച്ചത്തിലാണ് ഇതെല്ലാം ഉന്നയിച്ചു പോകുന്നത്. അത് അദ്ദേഹം മറുപടി പറയാം. അത് പിന്നെ അതുകൊണ്ടാണ് മൂന്നാമത്തെ കാര്യത്തിൽ അവർക്കൊക്കെ വായിക്കാൻ പോകുന്നത്. ഇതൊരു വലിയ തെളിവല്ലേ ഡി സി മാരെ എങ്ങനെ പ്രവർത്തിക്കുന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഈ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് കേരളത്തിലെ സർവകലാശാലകളിൽ നടക്കുന്നത് ശരിയാണോ എന്ന് ചാൻസലർ കൂടിയായി ഗവർണർ ആലോചിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. മറുപടി തന്നു ഞാൻ ഈ കാര്യങ്ങൾ എന്നും എനിക്ക് രണ്ടാമത്തെ കത്തിന് മറുപടി കിട്ടി. ഗൗരവമായി ഞാൻ അയപ്പിച്ചു, അതങ്ങനെ അയക്കും. കോളേജിൽ വന്നിട്ടുണ്ട് പരിശോധിക്കാം. വോട്ട് പെട്ടിയിലായി കഴിഞ്ഞാൽ അത് അതുകൊണ്ടാണ് ഞാൻ ഇവരെ മാധ്യമങ്ങളെ പറഞ്ഞ പ്രതികരിക്കായിരുന്നു. ഫീൽഡിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് യു ഡി എഫ് 5 സീറ്റിലും മുന്നിലാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ വോട്ട് മെഷീനിൽ വന്നു കഴിഞ്ഞ ശേഷം നമ്മൾ ഇനി വെറുതെ അങ്ങോട്ട് ചെന്ന് വഴക്കുണ്ടാക്കണ്ടായാലോ എന്ന് ഞാൻ പറയാറില്ല. നല്ല നല്ല പ്രകടനമാണ് യു ഡി എഫിനെ കണ്ടു കഴിയാവുന്ന നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. എറണാകുളത്തൊക്കെ ഇത്രയും വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ടായതിന്റെ കുറവുണ്ടായത് കനത്ത മഴയുള്ളത് കൊണ്ടാണ് അവർക്ക് പോയി വോട്ട് ചെയ്യാൻ. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ അക്കാര്യം ഗൗരവമായി എടുത്തില്ല എന്നുള്ള പരാതി നൽകുന്നത് കാരണം ഒരു വളരെ കുറഞ്ഞ പോളിംഗിനുള്ളത് ഞങ്ങൾ നിരന്തരമായി ഇലക്ഷൻ കമ്മീഷനെ ശ്രദ്ധയപ്പെടുത്തിയിട്ടും ഒരു മണിക്കൂർ പോലും തെറ്റിത്തരാൻ നടപടി ഉണ്ടായില്ല എന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. കാരണം ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും എല്ലാ പാർട്ടിക്കാർക്കും അത് ശരിയായില്ല. കാരണം അക്സസ് ഉണ്ടായില്ല പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾക്ക് പോകാനോ അവിടെ ചെന്ന് വോട്ട് ചെയ്യാനോ ഉള്ള അക്സസ് പോലും ഇല്ലായിരുന്നു. ആ സ്ഥലങ്ങളിൽ പ്രത്യേക ക്രമീകരണം ചെയ്യേണ്ടതായിരുന്നു. ഒരു വ്യക്തിയുടെ വോട്ടവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ അവകാശങ്ങളുടെ നിഷേധമാണ്. അത് കുറെ കൂടി ഗൗരവത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എടുത്തില്ല എന്നുള്ള പരാതി. നമ്മുടെ പറഞ്ഞത് ഒന്ന് റീപോളിംഗ് വേണമെന്നാണ് ഇപ്പൊ അവർക്ക് ആവശ്യപ്പെട്ടിരുന്നത്. ആളുകൾ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. കാരണം ഭയങ്കരമായ വെള്ളപ്പൊക്കമായതുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പോലും പറ്റും, ബൂത്തിലേക്ക് ചെല്ലാൻ പോലും ആളുകൾക്ക് പറ്റാറ. ഒന്നിന് ടൈം നീട്ടിക്കൊടുക്കുക, ടൈം നീട്ടിക്കൊടുത്താൽ ആളുകൾക്ക് വൈകുന്നേരമാകുമ്പോൾ മഴ കുറഞ്ഞാൽ പോയി വോട്ട് ചെയ്യാനുള്ള സാധ്യത. ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. നമ്മുടെ ഏജന്റ് കൊടുത്തിട്ടുണ്ട്. ഞാന് പണ്ടും വിശ്വസിക്കുന്നവരാണ്, ഇപ്പോഴും വിശ്വസിക്കുന്നവരാണ്. പല എക്സിറ്റ് പോളുകളുടെയും ഫലം വന്ന് കഴിയുമ്പോൾ തെറ്റാണെന്ന് തെളിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് എക്സിറ്റ് പോളുകൾ സൂചനകളായിട്ട് വേണം പോലും പലപ്പോഴും കണക്കാക്കാൻ കഴിയാത്തത്. നല്ല മുന്നേറ്റമാണ് യു ഡി എഫ് പറഞ്ഞത്. അത് അവിടെ ആളുകൾക്ക് പോകാൻ കഴിഞ്ഞില്ല, ആ വെള്ളക്കെട്ട് ഭയങ്കരമായതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. ഇന്നലെ കൊടുത്താൽ
ശതമാനം കുറഞ്ഞത്. ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല, ആശങ്കയുണ്ട്. കാരണം യു ഡി എഫിന്റെ കേന്ദ്രങ്ങളിലൊക്കെ നല്ല പോകുന്നുണ്ട്. ഈ ജാതിമത സംഘടനകളെ പ്രേരിപ്പിക്കാൻ അത് ഏറ്റവും തത്വമായി നടപ്പാക്കിയത് എൽ ഡി എഫ് ആണ്. സി പി എം സംസ്ഥാന സെക്രട്ടറിയെ പോലെയുള്ള ഉന്നതരായ നേതാക്കന്മാർ പോലും അത്തരം നടപടികൾ സ്വീകരിച്ചുകൊണ്ടുള്ള വാർത്തകൾ തന്നെ പത്രത്തിൽ വന്നിട്ടുള്ളതാണ്. എൽ ഡി എഫ് ഇത്തവണ എല്ലാ തരത്തിലുള്ള ജാതി മത വർഗീയ ശക്തികളുമായി ഏറ്റവും അവരെ അത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ദുരുപയോഗപ്പെടുത്തി എന്നുള്ള വസ്തുതയാണ് ഞങ്ങൾ നേരത്തെ തന്നെ പുറത്തുള്ള വർഗീയ കാർഡ് ഫലപ്രദമായി കളിക്കാൻ എൽ ഡി എഫ് ശ്രമിച്ചു. അത് വോട്ടർമാർ തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്നാണ് അല്ല, ഏതെങ്കിലും സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ വിശ്വാസത്തിനനുസരിച്ച് വോട്ട് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എല്ലാ ഒരു എൻ എസ് എസ് ആണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും എൻ ഡി എസ് ആണെങ്കിലും വിവിധ പാർട്ടിക്കാരിലാണ് ഓരോ പല വിശ്വാസികളാണ്. അവരവർക്ക് വേണ്ടിയുള്ള അവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന പാർട്ടിക്കോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്കോ വോട്ട് പിടിക്കുന്നതിൽ എന്ത് തന്നെ ഏതെങ്കിലും ഒരു സംഘടനയിൽ ഒരു പാർട്ടിക്കാർ മാത്രമാണ്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അല്ല, പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ, കാരണം ഭയങ്കരമായ മഴയായിരുന്നത് കൊണ്ട് പല വോട്ടർമാർക്കും കൃത്യമായി വോട്ട് ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷെ യു ഡി എഫിന്റെ വിലയിരുത്തലിന് രാവിലെ ഇവിടെ തിരുവനന്തപുരത്ത് ലക്ഷ്യമായി ബന്ധപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം എനിക്ക് കിട്ടിയ റിപ്പോർട്ട് യു ഡി എഫ് നല്ല ഒരു വിഷയം ഒന്നുമില്ല. മറ്റു രാവിലെ ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ റിപ്പോർട്ടുകൾ അനുസരിച്ചും യു ഡി എഫ് ഈസ് വെരി കംഫർട്ടബിൾ, നല്ല വിജയം ഉണ്ടാകുന്നതാണ്. എല്ലായിടത്തും അഞ്ചാമത്തെ നല്ല മുന്നേറ്റമാണ്. ഞാൻ പറഞ്ഞ ഡി ജി പി പറഞ്ഞത് നമ്മളെ കുഴപ്പമുണ്ടാകും വോട്ട് വേണ്ടിയിട്ടായിരിക്കും. വളരെ യോജിപ്പോടുകൂടി തന്നെയാണ് സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനങ്ങളോട് നല്ല വിജയം പ്രതീക്ഷിക്കാൻ അല്ല, അതെല്ലാം നാളെ കഴിഞ്ഞ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മളിപ്പോ വെറുതെ അങ്ങോട്ട് വെറുതെ വഴക്കുള്ള കാര്യങ്ങളൊക്കെ വരും. അരൂരിൽ നല്ല വിജയം അരൂരിൽ അരൂരിലെ ചിത്രം വെച്ചപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായാലും കൂടുതൽ മികവ് അവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ അവിടെ പോയ സമരങ്ങളിലെല്ലാം അതുകൊണ്ട് തന്നെ നല്ല മുന്നേറ്റമാണ് നമ്മുടെ ഷാനിമോൾ നടത്തിയത്. നല്ല വിജയം ഉണ്ടാകുന്ന അഞ്ച് സ്ഥലത്തു നിന്നും എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ യു ഡി എഫിന് നല്ല മേൽപ്പേ നിലാകുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മള് ഈ ആളുകളുടെ വർക്കിന്റെ ഒരു മികവിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ തീരുമാനിക്കുന്നത്. കേരള വോട്ടറി ഈസ് വെരി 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 എന്താ എന്തു പറയാൻ വളരെ കൗശലക്കാരായ വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. പണ്ടായത് അറിയാമായിരുന്നില്ല ഈ പാർട്ടി കോൺഗ്രസ് ആണ് സി പി എം ആണെന്ന് അറിയാം. ഇപ്പൊ അങ്ങനെയൊന്നും അറിയപ്പെടത്തില്ല. പണ്ടറിയാമായിരുന്നു ഞാൻ 82 മത്സരിക്കുമ്പോൾ 82 അസംബ്ലിയിൽ നിൽക്കുമ്പോൾ ഈ വീട്ടിൽ കേറണ്ട അത് നമ്മൾ ഇട്ടതില്ലോ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. എല്ലാ വീട്ടിലും ആളുകളെല്ലാം കയറും. ഇപ്പൊ അങ്ങനെ നമുക്ക് കേരള വോട്ടർ ഈസ് മോർ വൈസ് ആൻഡ് മോർ ക്ലവർ ആൻഡ് വെരി ഷൂഡ് എന്നാണ് എന്റെ വിലയിരുത്തൽ. പാലായിൽ ഇപ്പോഴും എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് യു ഡി എഫ് ആണോ ജയിച്ചത്. പക്ഷേ കാരണം 83% യു ഡി എഫ് വോട്ടർമാരുടെ മണ്ഡലത്തിൽ തോക്കുക എന്ന് പറയുന്ന ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞല്ലോ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് യു ഡി എഫിന് നല്ല വിജയം പ്രതീക്ഷയാണുള്ളത്. നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഫീൽഡിൽ നിന്ന് കിട്ടിയ വിവരം. പാലയിൽ നിന്നും പഠിച്ച പാഠങ്ങളിൽ നിന്നും
രണ്ട് മണ്ഡലങ്ങളിലേക്ക് എന്തൊക്കെയാണ് പ്രാവർത്തികമാക്കിയത്? അവലോകനമാക്കാം. സമയമില്ല. അല്ല, വിശകലനം നടത്തുന്നുണ്ടോ? നമുക്ക് എക്സ്പ്ലോർ ഓൾ ദ പോസിബിലിറ്റീസ്. താങ്ക് യു.